വിളിക്കാൻ പോയ ശിഫാനെ കാണില്ല. മന്ത്രവാദി ഉണ്ടാക്കാൻ പോയതാ. അതുകൊണ്ടല്ലേ എന്നെ നീ മുതലാളി എന്ന് വിളിക്കുന്നത്. അതാണ് എന്റെ പവർ. അതുകൊണ്ടല്ലേ എന്നെ നീ മുതലാളി എന്ന് വിളിക്കുന്നത്. അതാണ് എന്റെ പവർ. ഈ കുർത്തം കെട്ട പിള്ളേര് പറമ്പിൽ ഇറങ്ങിയല്ലോ. അതുകൊണ്ടല്ലേ ഞാൻ ഈ ഐഡിയ ചെയ്തത്. എന്നാലും ആ പിള്ളേര് പോയി കിട്ടിയല്ലോ. നിന്റെ പ്രദേശം കളിക്ക്. നീ ഒറിജിനൽ പ്രാൻ തന്നെ. നോക്കൂല ആ മുതലാളി എന്റെ പൈസ ഇവിടെ. ഏത് ഇച്ച? എന്ത് ഇച്ച? എന്നോട് പറഞ്ഞ പ്രേതം കിട്ടിയാൽ പൈസ തരാന്ന്. ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ത് പോടാ. മുതലാളി എന്നെ ചതിച്ചില്ലേ. പോടാ. കിട്ടൊരു പണി കൊടുക്കണം. മന്ത്രവാദി ആരുമില്ല. ആ മന്ത്രവാദിനെ വിളിച്ചാൻ പോയ പൊട്ടനോടെ. മന്ത്രവാദിനെ വിളിച്ചാൻ പോയിട്ട് മന്ത്രവാദിനെ വിളിച്ചാൻ പറ്റിയ സാധനം ഞാൻ മറന്നതാ. കേൾക്കാൻ തരും. നിങ്ങൾ പ്രേതത്തിനെ കണ്ടു പേടിച്ച മക്കളെ. മക്കൾ അത് വലിയ കഥ. എന്ത് കഥ? കാര്യങ്ങള് എന്നിട്ടൊന്നും കാര്യമില്ല. മുതലാളിയെ പറ്റിച്ചില്ലേ. കിട്ടേണ്ടത് പണിയെടുത്തോളാം. അതിൽ ഞാൻ സപ്പോർട്ടാ. ഡൺ. ഇതൊക്കെ സ്വപ്നമായിരുന്നു. നേരത്തെ സ്വപ്നം കണ്ട ഇത് സ്വപ്നമാണോ? അല്ല